ഹായ്, വെൽക്കം ടു ലിൻഡാസ് കിച്ചൺ. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബെൻസി റവ കൊണ്ട് നല്ല അടിപൊളി ഒരു ഉപ്പുമാവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ്. അതിന് ഞാൻ വയനാട് ഫെസ്റ്റിൻ്റെ ഒരു ഉപ്പുമാവ് റവയുടെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോയുടെ പാക്കറ്റാണ്. ഇതിന് MRP ഇവിടെ കാണിച്ചിരിക്കുന്നത് 37 രൂപയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നുറുക്കു ഗോതമ്പിൻ്റെ ഏറ്റവും ചെറിയ തരിയായിരിക്കും, വളരെ നൈസായിട്ടുള്ള, നമ്മുടെ റവയേക്കാൾ ഒരു ഇച്ചിരി കൂടെ വലുപ്പം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല എന്താ പറയുക, ടേസ്റ്റി ആയിരിക്കും ഉപ്പുമാവ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സവോള അരിഞ്ഞത്, 2 പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ്, പിന്നെ നെയ്യാണ്, പശുവിൻ നെയ്യ്. ഇത് ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് പാലിൽ നിന്ന്. അത് നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവുമ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയും ടേസ്റ്റിന് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചി ചേർക്കുന്നില്ല. ഇവിടെ മക്കൾക്കൊന്നും ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് ഇവിടെ ഇങ്ങനെ ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇടുകയും ചെയ്യാം. നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നട്ട്സോ ബദാമോ എന്ത് വേണമെങ്കിലും ക്രഷ് ചെയ്ത് ചേർത്തിടാം. എനിക്കതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇത് ചെയ്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ടേസ്റ്റി മാത്രമല്ല ഹെൽത്തിയുമാണ്. അപ്പം ഇവിടെ മക്കളൊന്നും ക്യാരറ്റ് തന്നെ കറിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂട്ടില്ല. ഇപ്പം ഉപ്പുമാവിൻ്റെ കൂടെ ആകുമ്പോൾ ഇതങ്ങോട്ടേക്ക് അറിയാതെ കഴിച്ചു പോകും. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നെയ്യ് ചേർക്കുന്നത്. ഇപ്പം നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാടി നന്നായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനിപ്പം ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപാട് വെള്ളത്തിൻ്റെ മീൻസ് നമ്മൾ സാധാ റവ ഉണ്ടാക്കുന്ന ആ വെള്ളം തന്നെ മതിയാവും.
പിന്നെ ഗോതമ്പിന്റെ റവ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും സംശയം തോന്നും കൂടുതൽ വേണമെന്ന്. വലിയ ഗോതമ്പിന്റെ നുറുക്കാണെങ്കിൽ നമുക്ക് അധികം വെള്ളം ആവശ്യമാണ്. പിന്നെ അത് ചിലപ്പം നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാധാ റവ പോലെ തന്നെയാണ്, വളരെ നൈസാണ്. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. നോക്കട്ടെ ഉപ്പ് പാകമാണോ എന്ന്. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളയ്ക്കുമ്പം നമുക്ക് നമ്മുടെ റവ ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, നുറുക്കു ഗോതമ്പിന്റെ വളരെ ചെറിയ തരിയാണിത്. കണ്ടോ, സാധാരണ നുറുക്കു ഗോതമ്പ് കുറച്ചും കൂടെ വലുതായിട്ടുണ്ട്. ഇത് വളരെ ചെറിയ തരിയാണ്. അതുകൊണ്ട് ഞാൻ മേടിക്കുമ്പോൾ എപ്പോഴും ഇത് ഈ നോക്കിയാണ് മേടിക്കാറ്. നമുക്ക് ഇട്ട് കൊടുക്കാം റവ. ഇത് പെട്ടെന്ന് വെന്ത് വരും. നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പെട്ടെന്ന് ഇതാക്കാം കേട്ടോ. വെള്ളം വറ്റിച്ചെടുക്കാം. കാരണം എന്ന് വെച്ചാൽ സിമ്മിലിടേണ്ട ആവശ്യമില്ല, ഇത്ര വേവേ ഉള്ളൂ. ഇനി ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇനിയാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ നെയ്യ് ചേർത്താൽ അതിൻ്റെ മണവും സ്വാദും ഒക്കെ അങ്ങ് പോകും. അപ്പം അവസാനം ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ നെയ്യിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ചിരകി വെച്ചിരിക്കുന്ന ഒരു ചെറിയ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും വേകേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് അവസാനം ചേർക്കുന്നത്. തേങ്ങ വെന്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ വേകാത്ത തേങ്ങയാണ് വേണ്ടത് നമുക്ക്. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിക്കുന്നത് കൊണ്ട് നല്ല സ്വാദായിരിക്കും ഉപ്പുമാവിന്. മുഴുവൻ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 2-2.5 ടീസ്പൂൺ നെയ്യ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ചെറുതായിട്ട് ഇതിൻ്റെ തന്നെ ചൂടിലിരുന്നിട്ടൊന്ന് ആയാൽ മതി. ഇതെല്ലാം ഒന്ന് എല്ലാ സ്ഥലത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇതാറി കഴിയുമ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം നെയ്യ് എല്ലാ സ്ഥലത്തേക്കും ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊന്ന് പൊത്തി വെക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ കണ്ടോ സ്പൂണിൽ നിന്നൊക്കെ വിട്ടുപോയത് നെയ്യ് ചേർത്ത് കഴിഞ്ഞപ്പോൾ. നെയ്യാണ് ഇതിന്റെ ടേസ്റ്റ്, നെയ്യും തേങ്ങയും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആറിക്കഴിയുമ്പോൾ നമുക്കിതിന്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ആ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ വിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഉപ്മാവ് കണ്ടോ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് നെയ്യ് ചേർത്തേക്കുന്നുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഇത് കഴിക്കാൻ റെഡിയായി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. താങ്ക്